മനസ്സൊരു മലർവാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഗുഡ്നെസ് കൂട്ടായ്മയിലെ പത്തനംതിട്ട ജില്ലയിലെ കുറച്ച് അംഗങ്ങളാണ് ഇന്നിവിടെ ഈ വേദിയിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു പാട്ട് പാടാൻ അവസരം തേടി നടക്കുന്ന എത്രയോ ആർട്ടിസ്റ്റുകളാണെന്ന് അറിയാം. തീർച്ചയായിട്ടും. അപ്പോ ഇവിടെ ഒരു പാട്ട് പാടാൻ കിട്ടുന്ന ആ ഒരു ഭാഗ്യം അത് ദൈവത്തിന്റെ വലിയ കൃപാവരമാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ, അല്ലേ? അതും ഇത്രയും പ്രേക്ഷകര്, നമ്മുടെ ഗുഡ്നസ് ചാനലിന്റെ എല്ലാ പ്രേക്ഷകരും, ലോകം മുഴുവനുള്ള പ്രേക്ഷകരുടെ മുൻപില് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ട് പാടാൻ ദൈവം തന്ന വലിയ അവസരം, ഞാൻ അത് ദൈവത്തോട് വലിയ നന്ദി പറയുകയാണ്. അപ്പൊ ആ കടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെ പെട്ടെന്ന് നല്ലൊരു പാട്ട് പാടും, ഞങ്ങൾ കേൾക്കട്ടെ. ഇരിക്കൂ. വാർമണി തെന്നലായി വാവാ മഹേശ്വര ജീവൻ കരിഞ്ഞരുളു, നിത്യജീവൻ കരിഞ്ഞരുളു. വാർമണി തെന്നലായി വാവാ മഹേശ്വര ജീവൻ കരിഞ്ഞരുളു, നിത്യജീവൻ കരിഞ്ഞരുളു. താപമാർ നെറിയുന്ന മാനസം വാടി തളർന്നിടുമ്പോൾ, പൂർണമായി വാടി തളർന്നിടുമ്പോൾ, പാപത്തിൻ താപമാർ നെറിയുന്ന മാനസം വാടി തളർന്നിടുമ്പോൾ, പൂർണമായി വാടി തളർന്നിടുമ്പോൾ, കനിവിൻ്റെ ശീതളം കരളിൽ ചൊരിഞ്ഞു നീ ജീവൻ പകർന്നിടേണേ, കനിവിൻ്റെ ശീതളം കരളിൽ ചൊരിഞ്ഞു നീ ജീവൻ പകർന്നിടേണേ, താവക ജീവൻ പകർന്നിടേണേ. വാർമണി തെന്നലായി വാവാ മഹേശ്വര ജീവൻ കനിഞ്ഞരുളു, നിത്യജീവൻ കനിഞ്ഞരുളു. നല്ല പാട്ട്. പക്ഷെ പാടിക്കഴിയുമ്പോ യൂഷ്വലി ബൈശാന്റെ മുഖത്ത് എപ്പോഴും ഒരു സന്തോഷം ഉണ്ടാവാറുണ്ട്, പാടിയ ഒരു ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്.
പാടിപ്പോ എനിക്ക് പാട്ടിനെ കുറിച്ച് അത്ര അറിയില്ല. പാടിപ്പോ എന്തെങ്കിലും തെറ്റിയോ? മുഖത്ത് ഒരു വിഷമം പോലെ പാടി. അയ്യോ, അത് പാടിപ്പോ തെറ്റിയല്ല, മുഖത്തുള്ള ഒരു ചെറിയ വിഷീണം, ഒരു വിഷമം പോലെ. പിന്നെന്താ പാടി കഴിഞ്ഞിട്ട് സന്തോഷം വരാതെ? അത് പറഞ്ഞുതരാം. ഞാൻ വിചാരിച്ചു ഇനി പാടിപ്പോ എന്തെങ്കിലും തെറ്റിയോ, ലിറിക്സോ? അല്ല, പാട്ട് എനിക്ക് ബേസിക്കലായിട്ട് പഠിക്കാത്തോണ്ട് തെറ്റിയാലൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് ആ വിഷമം. വിഷമം എന്ന് പറഞ്ഞാൽ ഇന്നലെ വിഷമല്ല, അത് ഇൻസിഡന്റ് ഉണ്ടായി, വേറെ ഒന്നുമല്ല. ഇന്നലെ രാത്രി വൈഫ് മഞ്ജു പ്രേതത്തിനെ കണ്ട് പേടിച്ചു. പ്രേതം? പ്രേതത്തെയോ? എന്താ വൈച്ചേട്ടാ പറയണേ? ചുമ്മാ അല്ല, ചുമ്മാ പ്രേതത്തിനൊക്കെ കണ്ട് പേടിക്കേ? പ്രേതപ്പ ഞാൻ പറഞ്ഞു വരട്ടെ. ഇന്നലെ രാത്രി ഒരു 11 ലേറ്റായി, ലേറ്റായി കിടന്നപ്പോ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ കുറച്ച് ലേറ്റായി. മഞ്ജു വെക്കം ജനല അടച്ചിട്ടുണ്ടായിരുന്നില്ല, ബെഡ്റൂമിന്റെ ജനല, താഴത്തെ ബെഡ്റൂമിന്റെ ജനല അടയ്ക്കാൻ വേണ്ടി സമയത്ത് പുറത്ത് പ്രേതം നിക്കണെന്ന് പറഞ്ഞു. ഓ, ഭയങ്കര അലർച്ച കേട്ട് ഞാൻ ഓടി, ഞാൻ കിടുങ്ങിപ്പോ ഇത് എന്താണെന്ന് അറിയാൻ പാടില്ലാതെ, നല്ല ഷോക്ക് അടിച്ചത് എന്താണെന്ന് അറിയാൻ പാടില്ല. ഓടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പുറത്ത് പ്രേതം നിക്കണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വേളം, പുറത്തൊരാള് നിക്കണ, പ്രേതം നിക്കണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിട്ടണീ പറയണ പ്രേതോ? ഞാൻ പേടിച്ചു പോയി സത്യം പറഞ്ഞ. ഇനി പ്രേതം വല്ലതും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇനി പൂ മുഴുവൻ ശക്തി എടുത്ത് ടോർച്ച് എടുത്തിട്ട് നേരെ ഞാൻ പുറത്തുപോയി അടിച്ചു നോക്കി. പ്രേതം ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു സാധനമൊന്നും ഇല്ലല്ലോ. എന്റെ പൊന്ന്, പുറത്തുപോയി അടിച്ചു നോക്കിയപ്പോ കാണുന്നുണ്ട് എന്റെ പ്രോഗ്രാമിൽ ഞാൻ എം ജി ശ്രീകുമാറിന് ഇടുന്ന വെള്ളപ്പാന്റും വെള്ളഷർട്ടും അട തൂക്കിയിട്ടേക്കണിരുന്നത് ഉണങ്ങാൻ വേണ്ടിട്ട്. അത് കണ്ടു ഞാനാണെങ്കിൽ ചിരിച്ച് അത് കണ്ട് പേടിച്ചിട്ട് ഭയങ്കര വിളവിന് ഞാനിത് പറഞ്ഞു, ഇത് മഞ്ജു ഇതാണ് ഇത് സംഭവം കണ്ട. അപ്പോഴാണത് മനസ്സിലായത് പതുക്കെ, ആണല്ലേ. പിന്നെ ചമ്മലായി ബഹളായി നമ്മുടെ നമ്മളൊക്കെ കേട്ടിരിക്കുന്ന കഥകളിൽ കേട്ടിരിക്കുന്നത് സിനിമയിലൊക്കെ കണ്ടിരിക്കുന്ന പ്രേതത്തിനെ നമ്മൾ ഇട്ടിരിക്കുന്ന വേഷം കൊടുത്തിരിക്കുന്ന വെള്ളയാണ്, വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടാണ്. നമുക്ക് രാത്രിക്ക് കൊണ്ട് എവിടെയെങ്കിലും ഒരു വെള്ള ഇങ്ങനെ കാണുമ്പോ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും പ്രേതം. ഇതെന്താ വലിയൊരു കുരിശിന്റെ വേറൊരു കുരിശും വിളിക്കണ്ടെങ്കിൽ പേടിപ്പിക്കാൻ പറ്റും. എന്താ രണ്ട് കുരിശ്? നിങ്ങളുടെ പുറകിൽ നിങ്ങളുടെ ഭാര്യ ആയിരിക്കും. അല്ല, വേറെ ആരും ആരുമില്ല ജോസേട്ടാ. മനസ്സിന്റെ തോന്നലാണത്. തോന്നലല്ല, ആരും ഉണ്ടാവില്ല നമ്മുടെ പുറകില്. അത് ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ എന്താ വേറെ വല്ല സിനിമ എല്ലാം കണ്ടിട്ട് അതും വെച്ചിട്ട് പേടിച്ചത് അല്ലെന്ന് എന്റെ പുറകിൽ ആരും ഉണ്ട്. അതുകൊണ്ട് ഇത് അങ്ങനെയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ജോസേട്ടൻ ഇന്നലെ ഏതോ ഒരു ബുക്ക് ഇരുന്ന് വായിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി മറ്റേ പ്രേതകഥയുടെ ഒരു ഒരു ഹൊറർ ഇതായിട്ടുള്ള ഒരു ഇത് ബുക്ക് ഇരുന്ന് വായിക്കണ്ടായിരുന്നു. അല്ലെന്നേ, നിങ്ങള് ഈ വക മനുഷ്യനെ സ്വന്തം മനസ്സിനെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള ബുക്ക് വായിക്കാതെ കുറച്ച് നേരം ആ ബൈബിളൊക്കെ എടുത്തൊന്ന് വായിക്കേ, കുറച്ച് ആത്മീയമായിട്ടുള്ള ജ്ഞാനം കിട്ടട്ടെ. എന്നിട്ട് ചുമ്മാ കൊന്തയൊക്കെ ഇങ്ങനെ പേടിക്കുമ്പോഴാണല്ല, കൊന്തയൊക്കെ എപ്പോഴും ചെല്ലാനുള്ളതാണ്, മനസ്സിലായി? ഇതൊരു സെക്യൂരിറ്റി ആയിട്ട് കിടക്കട്ടെ. സെക്യൂരിറ്റിക്കും സെക്യൂരിറ്റി പാടില്ലേ? മിക്കവാറും ഈ സെക്യൂരിറ്റിക്ക് വേറെ സെക്യൂരിറ്റി വേണ്ടി വരും. എന്താ അല്ല, സ്വഭാവം ഇതാണ്, നല്ല ഇതായിട്ട് നല്ല അഭിപ്രായം കിട്ടുന്നുണ്ട് ഇപ്പൊ നന്നായിട്ട്. മിററിൽ നോക്കി ജോസേട്ടനെ മുടിയൊക്കെ ചീവിട്ടില്ലേ വരാറ്? അത് കണ്ടു പേടിക്കാത്ത ആളാണോ? ബുക്കിൽ ഓരോന്ന് വായിച്ചിട്ട് ഇങ്ങനെ കണ്ടു പേടിച്ചു ആരൊക്കെയോ വന്നൂല്ലോ ഇവിടെ പുറകെ. അറിവുള്ള പുസ്തകങ്ങൾ വായിക്കുക, അല്ലാണ്ട് അറിവില്ലാത്ത നമ്മളെ മാനസികമായിട്ട് തളർത്തുന്ന പുസ്തകങ്ങൾ വായിക്കാതെ സിനിമകൾ കാണാതെ അങ്ങനെയുള്ള കാഴ്ചകളോ അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല കാര്യം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കും. നിങ്ങളുടെ പിന്നിൽ ആരുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോകോ, ധൈര്യമായിട്ട് പോകും. പിന്നിൽ ആരും ഞാൻ പറഞ്ഞില്ല എന്റെ പുറകുണ്ട്. ഒരാളല്ല, മൂന്ന് പേരില്ലേ? നമസ്കാരം, ആരാണ്? എന്താ പ്രശ്നം? പ്രേതബാധ? അച്ഛനല്ല, പുള്ളി അച്ഛനെ വിളിക്കാ, വിളിക്കാ. പ്രേതബാധ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊക്കെ ഒരു ദിവസം സിംതിരിയുടെ അതിലൊന്ന് പോയത്, അതിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചത്. സിംതിരി അടുത്ത് പോയാ? എന്നിട്ട് പ്രേതം കണ്ട? അച്ഛന് കൂട്ടുകാരുടെ ബുക്ക് മേടിക്കാൻ വേണ്ടി പോയതാ. അതിനുശേഷം ഇപ്പൊ ഇത്രയും വയലന്റ് ആയിട്ട് കാണുന്നത് ആണോ? ഈ കൊച്ചോട് അവിടെ പോയി നിക്കലെന്ന് പറയട്ടാ. ഇതിനെ കണ്ട ആരെങ്കിലും പേടിക്കുമല്ലോ, മുടിയൊക്കെ ഇരിക്കണില്ലേ? തമാശ പറയാം.
ഇങ്ങനത്തെ സിറ്റുവേഷനിലൊന്നും വെറുതെ തമാശ പറയല്ലേ, ഓരോന്ന് നോക്കിട്ട് കൗണ്ടർ പറയുന്നത് തമാശ. നാളെ പറഞ്ഞ കാര്യം ഇവിടെ തന്നെ പറയണം, നിങ്ങൾക്ക് ഒരു ദിവസം അടി കിട്ടോട്ടോ ഇങ്ങനെയാണെങ്കിൽ. പാരന്റ്സ് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഞാൻ എവിടെ നോക്കൂ അടിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ജോർജച്ചനെ അടിക്കട്ടെ. അമേരിക്കയിൽ നിന്നും കൗൺസിലിംഗ് സൈക്കോളജിയിൽ എം എയും ക്ലിനിക്കൽ സൈക്കോളജിയിൽ പി എച്ച് ഡിയും നേടിയ നമ്മുടെ ജോർജച്ചൻ പിന്നീട് കുറേ വർഷങ്ങളോളം ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇപ്പോൾ എറണാകുളം പച്ചാളത്ത് ഡീപോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൗൺസിലിംഗ് സെന്ററിൽ വർക്ക് ചെയ്യുന്നു. നമുക്കിനി വളരെ സ്നേഹത്തോടെ നമ്മുടെ പ്രിയങ്കരനായ റെവറൻഡ് ഡോക്ടർ ജോർജ് മണലേൽ അച്ഛനെ സ്വാഗതം ചെയ്യാം. അച്ഛനെ കുറിച്ച് നമ്മുടെ പൊതുജനങ്ങൾക്ക്, നമ്മുടെ ഗുഡ്നസ് ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഭയങ്കര അഭിപ്രായമാണ്. കാരണം അല്ല, അച്ഛനാണ് ഇതിന്റെ സ്റ്റാർ എന്നാണ് പറയുന്നത്. ഇത്രയും ആളുകൾ നമ്മൾ ഒരുമിച്ചെല്ലാം ചെയ്ത്, ഞാൻ എന്നെ കുറിച്ച് ഒരു എം എ കുറിച്ചൊന്നും ആരൊന്നും പറയുന്നില്ല, അച്ഛനെ കുറിച്ച് മാത്രമാണ്. അപ്പൊ അച്ഛൻ ഞങ്ങളെ കുറിച്ച് അച്ഛനോട് പറഞ്ഞ ആൾക്കാരെ ഞങ്ങളെ കുറിച്ച് ഈ കുട്ടിയെ കണ്ട് ജോസേട്ടനും പേടിച്ച് വീണ്. അപ്പൊ അച്ഛനൊന്നും അവിടെ ഇരുന്നു. ഇവിടെ നോക്കിക്കേ, ആ പേരെന്താ? പേര് സാൻഡ്ര എന്നാണ്. സാൻഡ്ര. ആ ആ സാൻഡ്രക്ക് എന്ത് പറ്റി? അവള് ഇപ്പൊ ഒരാഴ്ച മുമ്പ് കൂട്ടുകാരുടെ ഇന്ന് ഒരു ബുക്ക് പഠിക്കാൻ വേണ്ടി പോയതാ. അത് സെമിത്തേരിയുടെ സൈഡിൽ കൂടെ പണം കൂട്ടുകാരുടെ വീട്ടിലേക്ക് അന്ന് പോയി വന്നതിന് ശേഷം ഇപ്പൊ ഇങ്ങനെ ഭയങ്കര ഇത്, ഒരു ദേഷ്യപ്പെട്ടില്ല തന്നെ. ഭയങ്കരമായിട്ട് വയലന്റ് ആണ്, കുട്ടിച്ചിട്ട് നിക്കാനുള്ളത്. സാൻഡ്ര ശാന്തമായിട്ട് ശാന്തമായിട്ടൊന്നിരുന്ന് ശാന്തമായിട്ട് എന്റെ മുഖത്തേക്ക് നോക്കിക്കേ, ഒന്ന് മുഖത്തേക്ക് നോക്കിക്കേ. ആ സാൻഡ്ര അല്പസമയം എടുത്തേ, ശാന്തമായിട്ടൊന്നിരുന്ന്. എന്താ എന്താ എന്ത് കണ്ട പേടിച്ചത്? സാവധാനത്തിൽ പറഞ്ഞാ മതി. എന്റെ മുഖത്തേക്ക് നോക്കി, അങ്ങോട്ട് നോക്കണ്ട, എന്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. പപ്പ പറഞ്ഞു, പപ്പ പറഞ്ഞു സെമിത്തേരി അടുത്ത് പോയപ്പോൾ എന്തോ കണ്ടു പേടിച്ചു എന്ന് പറഞ്ഞു അല്ലേ? ഓർക്കുന്നുണ്ടോ? ഉണ്ടോ? പതുക്കെ സാവധാനത്തിൽ പറഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല. ഇപ്പം അസുഖമൊന്നുമില്ല, സാവധാനത്തിൽ പറഞ്ഞ്. എന്ത് കണ്ടാ പേടിച്ചത്? ഒന്നും കണ്ടു പേടിച്ചില്ല. ആ ആ സെമിത്തേരിയിലേ നേരത്തെ പോയിട്ടുണ്ടോ? പള്ളിയിൽ പോയിട്ടുണ്ടോ? ആ സെമിത്തേരി പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഉണ്ട് അല്ലേ? അല്ലേ? ആ അന്ന് അന്ന് പോയപ്പോൾ എന്തെങ്കിലും പേടി ഉണ്ടായിരുന്നു? എത്ര മണിക്കായിരുന്നത്? എട്ട് മണി. നല്ല ഇരുട്ടായിരുന്നോ? അവിടെ ലൈറ്റ് ഒന്നും ഇല്ലായിരുന്നോ? ഉണ്ടാക്കാൻ സാവധാനത്തിരുന്നേ. അപ്പോൾ ആ സെമിത്തേരിയിൽ എന്തെങ്കിലും ആളുകൾ ആളുകൾ എന്തെങ്കിലും കണ്ടോ? രൂപമല്ലോ കണ്ടോ? കറുത്ത കറുത്തിട്ട് രൂപം കണ്ടു. ആ കണ്ടായിരുന്നു. ആ എങ്ങനെയാ എങ്ങനെയുള്ള ആളെ കണ്ടത്? പെട്ടെന്ന് അത് വന്നിട്ട് ആ എന്റെ ഉള്ളിൽ കൂടി കടന്നുപോയി. മുന്നിൽ കൂടെ കടന്നുപോയി? ആ ആ പേടിച്ച് ബോധം കെട്ട് വീണോ? ആ ജസ്റ്റ് ഞാൻ വീണു. വീണു? ആ ഓടി. ആ പിന്നെ എന്താ സംഭവിച്ചത്? ഓർമ്മ വല്ലതും ഉണ്ടായിരുന്നു? ആ ആ സാൻഡ്ര, സാൻഡ്രയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വാസമുണ്ടോ? ഇങ്ങനെ സെമിത്തേരിയിൽ മരിച്ച ആളുകളുടെ പ്രേതങ്ങളുണ്ട്, അവരൊക്കെ ചുറ്റിക്കറങ്ങി നടക്കും, അവർ ഉപദ്രവിക്കാൻ വരും, ഉണ്ടോ അങ്ങനെ വിശ്വാസമുണ്ടോ? അതാരാ പറഞ്ഞു തന്നത്? അതല്ല, ഹൊറർ ആയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കൂ, ഹൊറർ സിനിമകൾ കാണാനാണ് കൂടുതൽ താല്പര്യം. അത് ശരിക്കും പറഞ്ഞാൽ കണ്ടില്ല, ഇവള് മുടി തന്നെ വളർത്തിയാണോ? ആ ഒരു രീതിയിലേക്ക് ഇവൾക്ക് ഇൻട്രസ്റ്റ്. പ്ലസ് വൺ. അപ്പൊ ഈ യക്ഷിക്കഥകൾ വായിക്കുക, സിനിമ കാണുക, അങ്ങനെയുള്ളതൊക്കെ എന്ന് തുടങ്ങിയതാ? വളരെ ചെറുപ്പത്തിൽ തുടങ്ങിയതാണോ?
അത് കുഴപ്പമുണ്ടാകില്ല. കുറച്ച് പ്രായമായി കഴിഞ്ഞപ്പോൾ എന്നെ പോലെ ആളുകൾ ഇപ്പം ഞങ്ങൾക്കറിയാം ഇതൊരു കഥയാണ് യാഥാർത്ഥ്യമല്ല എന്നറിയാം അല്ലേ. ഇവളെ ചെറുപ്പത്തിലൊക്കെ കാണുമ്പോൾ റിയാലിറ്റി ആവും, അത് യാഥാർത്ഥ്യമായിട്ട് തോന്നും. അപ്പോൾ അവർ വിശ്വസിക്കാൻ തുടങ്ങും. അപ്പോൾ സാൻഡ്ര ഇതൊക്കെ ഇപ്പോൾ സിനിമ കണ്ടു, യക്ഷിക്കഥകൾ വായിച്ചു, അതൊക്കെ റിയലാണ് യഥാർത്ഥമാണെന്നുള്ള ചിന്ത ഉണ്ടാകുമായിരുന്നു? അതൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് കഥ കുഴപ്പമുണ്ടാകുന്നത് ഈ സിനിമയിൽ കാണുന്നത് എല്ലാം യാഥാർത്ഥ്യമാണോ? പിന്നെ ഒന്ന് ഇതൊക്കെ ഈ യക്ഷി സിനിമകൾ കാണുന്നു. ഇപ്പം പണ്ടിങ്ങനെ നമ്മുടെ മലയാള സീരിയലുണ്ടായിരുന്നു, വെള്ള തല്ല വെള്ള സാരിയെ കൊടുത്ത് പല്ലൊക്കെ പൊങ്ങിയിരിക്കുന്ന ചില യക്ഷികളെ കൊടുക്കും. അതൊക്കെ രാത്രി 8 മണിക്കൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ എന്നെ പോലെ ആൾ കണ്ടത് കുഴപ്പമില്ല, അത് കഥയാണെന്ന് എനിക്കറിയാം. ആ സമയത്ത് ഒരു 10 വയസ്സായ കുട്ടിയത് കാണുന്നു, അത് യാഥാർത്ഥ്യമാണെന്ന് തോന്നും. അതിനുശേഷം ഇത് 8 മണിക്കാണ്, രാത്രി 8 മണിക്കാണ് ഈ യക്ഷിക്കഥ കാണിക്കുന്നത് TV. അതിനുശേഷം ഉറങ്ങാൻ പോകും. കുറച്ച് മൈ കഴിയുമ്പോൾ ഈ യക്ഷികൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നവർ തോന്നും, പല്ലൊക്കെ പൊങ്ങി കോമ്പൊക്കെ ആയിട്ട്. അപ്പോൾ പേടിച്ച് ബഹളമുണ്ടാക്കും, മാനസിക ഭ്രാന്തി കാണിക്കും. ഇപ്പോൾ സാന്ദ്രയെക്കുറിച്ച് പറയുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയുള്ള യക്ഷിക്കഥകൾ വായിക്കുക, അതുപോലെ യക്ഷി സിനിമകൾ കാണുക, അങ്ങനെയൊക്കെ തുടങ്ങി അല്ലേ. ഡ്രസ്സിൽ വരെ അവള് കണ്ട ബ്ലാക്കിനോട് താല്പര്യം, കറുത്ത ഡ്രസ്സ് അവൾ ഉപയോഗിക്കുള്ളൂ കൂടുതലും, അതിനുവേണ്ടി വാശി പിടിക്കും, വേറെ കളർ വാടിച്ചു കൊടുത്താൽ ഇടില്ല. സാന്ദ്ര ഇതേ ഒന്ന് ഇത് വാസ്തവം പറഞ്ഞാൽ ഒരു അനാവശ്യമായ ചിന്ത മനസ്സിൽ കരുതുകൊണ്ടാണ്. ആ യക്ഷികളുണ്ട് അല്ലെങ്കിൽ പ്രേതങ്ങളുണ്ട്, ആ പ്രേതം നമ്മളിലേക്ക് ബാധിക്കും എന്നുള്ള ചിന്ത വന്നുകൊണ്ടൊക്കെയാണ് ഉണ്ടാകുന്നത്. അത് ഒന്ന് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പൊ സെമിത്തേരി പ്രേതങ്ങളുണ്ട്, അവിടെ കൂട്ടുകാരി ഉണ്ടായിരുന്നു, സെമിത്തേരി ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരി ആരായിരുന്നു? അവള് മരിച്ചുപോയി. അവള് മരിച്ചുപോയി. ആ എങ്ങനെ മരിച്ചത്? പെട്ടെന്ന് മരിച്ചതാണോ അപകട മരണമാണോ? സൂയിസൈഡ് ചെയ്ത. അപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി. അപ്പോൾ സാന്ദ്രയോട് കടന്നു പോയപ്പോൾ ആ കൂട്ടുകാരികളെ ആത്മാവ് അവിടെ ഉണ്ട്, അത് പ്രേതമായിട്ട് വന്ന് വിളിച്ചു എന്ന് തോന്നി അല്ലേ. അത് മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു, അത് സബ് കോൺഷ്യസ് മൈൻഡ് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഈ കൂട്ടുകാരിയുടെ ആത്മാവ് അല്ലെങ്കിൽ പ്രേതം വന്ന് നമ്മളെ ഉപദ്രവിക്കുമോ? അവളിപ്പോണ്ടോ? അത് ഒരിക്കലും ശരിയായ തോന്നലാണ്. അതായത് ഇപ്പോൾ സാൻഡ്രയുടെ ശരീരത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ ആ കൂട്ടുകാർ വന്ന് കൂടിയിട്ട് ഉണ്ടെന്ന ചിന്ത വന്നുകൊണ്ടാണ്. അതൊരിക്കലും അല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒന്ന് ഇപ്പോൾ പ്ലസ് വൺ പഠിക്കുന്ന ആളല്ലേ അല്ലേ, ഞാൻ പറയുന്നത് അല്പം മനഃശാസ്ത്രപരമായ കാര്യം പറഞ്ഞു തരാം. അതായത് അതിന് മുമ്പായിട്ട് കാര്യം ചോദിക്കട്ടെ, സാൻഡ്രയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? പഠന വീട്ടിലോ അല്ലെങ്കിൽ സ്കൂളിലോ എന്തെങ്കിലും വിഷമമുണ്ടോ? മനസ്സിൽ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ എങ്ങനെയാ പഠിക്കാനൊക്കെ വേറെ വല്ല പ്രോബ്ലം ഉണ്ടോ? അവൾക്ക് പ്രത്യേക തരം ഇഷ്ടാനിഷ്ടങ്ങളാണ് അവള്. ഇപ്പൊ ഈ കറുപ്പിനോട് ഉള്ള ഇഷ്ടം, ഇങ്ങനെയുള്ള മാസികൾ വായിക്കാൻ ഇഷ്ടം. അത് നമ്മള് അവള് ഒന്ന് മേടിച്ചില്ല എന്ന് പറഞ്ഞാൽ അവള് ഇത്തിരി ചെറിയ വാശി കാണിക്കും. അവള് പറഞ്ഞപ്പോ തന്നെ അങ്ങനെയുള്ള മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് ഭയങ്കര ദേഷ്യ സ്വഭാവം. അങ്ങനെയുണ്ട് സാർ. ഇതേ ഞാൻ ഒന്ന് എന്റെ മുഖത്തേക്ക് നോക്കിക്കേ, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഒന്ന് ആദ്യം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ആത്മാവ് പ്രേതം നമ്മളെ ബാധിക്കുകയില്ല. അത് ഒരു വ്യക്തമായിട്ട് പറയാം, ശാസ്ത്രം അംഗീകരിക്കുകയില്ല. അങ്ങനെ മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ആത്മാവ് വന്ന് നമ്മുടെ ശരീരത്തിൽ അല്ലെ മനസ്സിൽ വരുമെന്ന് ശാസ്ത്രം ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇനി അവർ സംഭവിക്കുന്നതാണല്ലോ ചില മാനസിക പ്രശ്നങ്ങൾ കൊണ്ടാണ്. നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുന്ന നല്ലതാണ്. ഈ സൈക്കോളജി ഡബിൾ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞ ഒരു തിയറി ഉണ്ട്. അതായത് ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ സ്വന്തം വ്യക്തിത്വം അങ്ങോട്ട് നിഷേധിക്കും, അതിനുശേഷം വേറൊരു വ്യക്തിത്വം ഏറ്റെടുക്കും. ഞങ്ങൾ വളരെ പേര് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വളരെ പ്രസിദ്ധമായ ഒരു മലയാള സിനിമയുണ്ട് മണിച്ചിത്രതാരം എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ എന്താ സംഭവിച്ചത്? ആ വ്യക്തിക്ക് ഒരു പ്രശ്നം മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ആ വ്യക്തി സ്വന്തം വ്യക്തിത്വം നിഷേധിച്ചിട്ട് പണ്ട് മരിച്ചുപോയ ഒരു നാഗവലി എന്ന് പറഞ്ഞ ഒരു നടിയുടെ നർത്തകിയുടെ വ്യക്തിത്വം ഏറ്റെടുത്തു. അപ്പോൾ ഇത് മനഃശാസ്ത്രപരമാണെങ്കിൽ സ്വന്തം വ്യക്തിത്വം നിഷേധിക്കുക, വേറൊരു വ്യക്തിത്വം അത് ഏറ്റെടുക്കുക. സാൻഡ്രയ്ക്ക് പറ്റി എങ്ങനെയാണ്? സാൻഡ്രയ്ക്ക് തോന്നി സാൻഡ്ര എന്ന് പറഞ്ഞ വ്യക്തിത്വം അങ്ങോട്ട് മറന്നിട്ട് കൂട്ടുകാരിയുടെ പേരെന്തായിരുന്നു? അലീന. അനീല. ആ
അപ്പം സാൻഡ്ര എന്ന് പറഞ്ഞ റിയൽ വ്യക്തിത്വം അങ്ങോട്ട് മറന്നിട്ട് അനീല എന്ന് പറഞ്ഞ ആളുടെ വ്യക്തിത്വം ഏറ്റെടുത്തു. അതിന് പ്രധാനപ്പെട്ട കാരണം വേറെ ഒന്നുമല്ല, ഇങ്ങനെ പിന്നെ ഈ സാൻഡ്രയുടെ ഉപബോധ മനസ്സിൽ കിടപ്പുണ്ട്. എന്താണ്, വളരെ ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനെയുള്ള യക്ഷകഥകളൊക്കെ വായിക്കുന്ന പിന്നെ കണ്ടിട്ടുള്ള ആളാണ്, സീരിയൽ കണ്ടിട്ടുള്ള ആളാണ്, സിനിമ കണ്ടിട്ടുള്ള ആളാണ്, വായിച്ചിട്ടുള്ള ആളാണ്. അപ്പം ഇങ്ങനെ മരിച്ചുപോയ ആളുടെ ആത്മാവ് നമ്മളിലേക്ക് വരുമെന്നുള്ള ആ ചിന്ത, ആ ബോധ്യം, ആ വിശ്വാസം മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ആ വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ സാൻഡ്ര സെമിത്തേരിയുടെ മുന്നോട്ട് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അനീലയുടെ ആത്മാവിടെയുണ്ട്, ആത്മീ അനീല പുറത്തു വരും എന്നുള്ള ചിന്ത മനസ്സിലേക്ക് വന്നു. അപ്പോൾ അവിടെ എന്തോ കണ്ടതായി തോന്നി, എന്തോ ഒരു രൂപം കണ്ടു, അവ പുറമേ ബോധം കെട്ടു പോയി. ഇതാ സംഭവിച്ചത്. അപ്പം മനസ്സിലായോ? മനസ്സിലായോ ഞാൻ പറഞ്ഞ കാര്യം? മനസ്സിലായോ? എന്താ മനസ്സിലായത്? പറഞ്ഞു. ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായെന്ന് അറിയാം. അതായത് യഥാർത്ഥത്തിൽ സാൻഡ്രയിൽ അനീലെ പോണ്ടോ ഉണ്ടോ? ഇല്ല. അതിനുണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ മനസ്സിൻ്റെ നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്ക ചിന്തയാണ്. സാൻഡ്ര ചെറുപ്പം മുതൽ ഇങ്ങനെ വിശ്വസിച്ചിട്ടുണ്ട് ഇല്ലേ, ഈ യക്ഷിക്കഥകൾ വായിച്ചും യക്ഷി സിനിമകൾ കണ്ടും ഒക്കെ വിശ്വസിച്ചിട്ടുണ്ട് മരിച്ചുപോയ ആളുടെ പ്രേതം കൂടും, നമ്മളേക്ക് ആവർത്തിക്കും എന്നുള്ള ആ ചിന്ത ചെറുപ്പം മുതലുണ്ട്. അത് മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ആ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ചെമിത്തേരി കൂടെ പോയപ്പോഴാണ് പേടിച്ചു പോയത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? പറഞ്ഞേ. അനീലയുടെ പ്രേതം സാൻഡ്രയുടെ ഉള്ളിൽ കിടപ്പുന്നതിനുള്ള അനാവശ്യമായ ചിന്ത വന്നതുകൊണ്ടാണ്. ആ ചിന്ത മാറ്റിയെടുക്കണ്ടേ? മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിച്ചത്? പേടി കൊണ്ടാണ്. പേടി, അതായത് ഈ മരിച്ചുപോയ അനീലയുടെ പ്രേതം കൂടുമെന്നുള്ള പേടി വന്നുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ ആ വിശ്വാസം ഉണ്ടായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനെ വായിച്ച് ഇങ്ങനെ ഇതൊക്കെ വായിച്ചിട്ടുള്ളതല്ലേ, അത് വിശ്വസിക്കേണ്ട കാര്യമില്ല. ഈ യക്ഷിക്കഥകൾ എന്നൊക്കെ പറയുന്നത് അത് കഥകളാണ്, നമ്മളിങ്ങനെ കാണുന്നതിൻ്റെ കഥകളാണ്. ഇവൾക്ക് അതിലാണ് വിശ്വാസം. കൊന്തെത്തിക്കാൻ വിളിച്ചവൾ കൊന്തെത്തിക്കാൻ വരില്ല. അപ്പൊ ഇവൾക്ക് അതിലാണ് കൂടുതൽ വിശ്വാസം. ദൈവത്തിനോട് പ്രാർത്ഥന കുറവാ, നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടിരുത്തണം. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമല്ലേ, ദൈവത്തിലെ വിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. യക്ഷികൾ നമുക്കൊന്നും ചെയ്യില്ല, അങ്ങനെ വിശ്വാസമുണ്ടോ? യക്ഷികൾ അല്ലെങ്കിൽ മരിച്ചുപോയ ആളുകളുടെയും പ്രേതം പിന്നെ അരൂപി നമ്മളെ കൂടി നമ്മളെ ഉപദ്രവിക്കുമെന്നോ അങ്ങനെ വിശ്വാസം വല്ലതും ഉണ്ടോ? പേടി വല്ലതും ഉണ്ടോ? ഉണ്ടോ? വിശ്വാസമുണ്ട്. ഇല്ല, അങ്ങനെ വിശ്വസിക്കണം. അങ്ങനെയില്ല, മരിച്ചുപോയ ഒരു വ്യക്തിയും ആദ്യം മരിച്ചുപോയ ആളുടെ പിന്നെ ആത്മാവ് നമ്മളിലേക്ക് വരികയില്ല, ഒന്ന് പ്രേതം വരികയില്ല. രണ്ടാമത് അവർക്ക് അവർ നമുക്ക് ഇതിനോട് ചെയ്യില്ല, സാധിക്കില്ല. ഇനി ഏറ്റവും ശക്തിയോടെ ആരാണ്? ദൈവത്തിനാണോ പ്രേതങ്ങൾക്കാണോ? അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, രണ്ടുപേർ കുടുംബ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞു, പ്രാർത്ഥനയ്ക്ക് വിളിച്ചാൽ വരികയെന്ന് പറഞ്ഞു സാൻഡ്ര. ഈ പ്രാർത്ഥിക്കുമ്പോഴേ നമുക്ക് ദൈവത്തെ ശക്തി കിട്ടണല്ലേ? ദൈവത്തെക്കാൾ ശക്തിയോടെ ആരും ഇല്ലല്ലോ, ഉണ്ടോ? പിശാചിനോ പ്രേതത്തിനോ ദൈവത്തെക്കാൾ ശക്തിയുണ്ടോ? ഉണ്ടോ? ഇല്ല. പറഞ്ഞു സാൻഡ്രയ്ക്ക് മാനസിക രോഗമൊന്നും ഇല്ല. മാനസിക രോഗമൊന്നുമല്ല ഈ പ്രേതപാറ എന്നൊക്കെ പറഞ്ഞ് മാനസിക രോഗമല്ല കേട്ടോ, അങ്ങനെ അങ്ങനെ ചിന്തിക്കരുത്. അത് മാനസിക രോഗമല്ല, സംഭവിക്കുന്നത് ഇങ്ങനെയാണ്, തെറ്റായ ചിന്ത മനസ്സിലേക്ക് വരുന്നു, എന്നിട്ട് ഒരു ഡബിൾ പേഴ്സണാലിറ്റി രൂപീകരിക്കുന്നു. സാൻഡ്ര എന്ന് പറഞ്ഞ വ്യക്തി ഒരു ഉള്ളിലേക്ക് അനില വന്നിട്ടുണ്ട് എന്നൊരു ചിന്ത വന്നു, അതിൻ്റെ ഭാഗമായിട്ട് അനിലയെ പരിചയമുണ്ട്, ഇവര് ഈ അനിലയെ പരിചയമുണ്ടായിരുന്നു. ഒരു തവണ വീട്ടിൽ വന്നിട്ടുണ്ട്, അവള് ഭയങ്കര കൂട്ടുകെട്ടായിരുന്നേ അല്ലേ അനിലേറ്റ്. അപ്പൊ ഞാനത് അന്ന് പുസ്തകം മേടിക്കാനൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇവള് പോണ്ടി വന്നത്. അല്ലെങ്കിൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അന്ന് അത് ഞാൻ ഇല്ലാത്തോണ്ട് പോയി, കൂടെ പോവാൻ ആരില്ലാത്തോണ്ടാണ് അവൾ ഒറ്റയ്ക്ക് പോയി മേടിച്ചതായിരുന്നു തേരുടെ മുമ്പിൽ കൂടെ. ഭയങ്കര ഫീലിംഗ് ആയിരുന്നു അവളും. അന്ന് തൊട്ട് ഒരാഴ്ചത്തോളം അവൾ അധികം അങ്ങനെ ആരടുത്ത് സംസാരിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, നിർബന്ധിച്ച് കഴിപ്പിക്കേണ്ടി വന്നിരുന്നു. കരച്ചിലൊന്നും ഇല്ലായിരുന്നു, പക്ഷെ മിണ്ടൊന്നുമില്ല, ആരോടും മിണ്ടല്ല, ദേഷ്യം, ഫുഡ് കഴിക്കില്ല. അതാ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്. നോർമലായിട്ട് ദുഃഖമുണ്ടായി,
കൂട്ടുകാരി മരിച്ചുപോയി, ഒരു ഷോക്കായിരുന്നു, അതും സൂയിസൈഡാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാകും, നോർമൽ റിയാക്ഷൻ ഉണ്ടാകേണ്ട സങ്കടമാണ്, ഡിപ്രഷൻ പോലെ ഉണ്ടാകുന്നതാണ്. അതിന് പകരം പെട്ടെന്ന് ഇങ്ങനെ റിയാക്ട് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ അത് മനസ്സിൽ കിടപ്പുണ്ട്. അപ്പം ഈ ചിന്തയുണ്ടോ സാൻഡ്ര, അതായത് അനിലയുടെ മരണം ഒരു സ്വാഭാവികമായ മരണമല്ല, സൂയിസൈഡാണ്, ഒരു ദുർമരണം എന്നൊക്കെ നമ്മൾ സാധാരണ പറയുമല്ലോ. ഞങ്ങളിപ്പോൾ അങ്ങനെ അംഗീകരിക്കുന്നില്ല. പലപ്പോഴും മാനസികമായ പ്രശ്നങ്ങളാണ് സൂയിസൈഡ് വരി പ്രവർത്തിക്കുന്നത്. എങ്കിൽ തന്നെയാണെങ്കിലും പൊതുവെ ഒരു ധാരണയുണ്ടത് സൂയിസൈഡ് പിന്നെ ചെയ്ത വ്യക്തിയുടെ ആത്മാവ് നരകത്തിലായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടല്ലോ. അപ്പം അങ്ങനെയുണ്ടോ, അനിലയുടെ ആത്മാവ് എന്നെ ഉപദ്രവിക്കും, അത് പ്രേതമായിട്ട് അടക്കുന്നുണ്ട് എന്നുള്ള പേടിയുണ്ടോ? ഇല്ലേ. പിന്നെ എങ്ങനെയാണ് പിന്നെ അനിലെ അവിടെ ആശുപത്രിയിൽ കൂടെ പോയപ്പോൾ അനിലെ നിൽക്കുന്നതായി തോന്നിയില്ലോ? അവ നോക്കി ആ ചിന്ത മനസ്സിൽ കിടന്നുകൊണ്ടാണ്. അപ്പോൾ അത് ഇവരായിട്ട് മനസ്സിലാക്കുക, അങ്ങനെ അനിലയുടെ പ്രേതം കൂടിയിട്ടില്ല, മനസ്സിൽ കിടക്കുന്ന പേടിയാണ് സംഭവിച്ചത്. അവിടെ ശിവത്തേരി കൂടെ പോയപ്പോൾ അവിടെ അനിലയെ അടക്കിയിട്ടുണ്ട്. അപ്പം അനിലയുടെ പ്രേതം പുറത്തു വരും എന്നുള്ള പേടിയാണ്. ആ പേടി വന്നുകൊണ്ടാണ് റിയാക്ഷൻ ഉണ്ടായത്. ഇനി അങ്ങനെ ഇനി ചെയ്യേണ്ട കാര്യം ഒന്ന്, സ്കൂളിൽ പോകുന്നുണ്ടോ? സ്കൂളിൽ പോകുന്നുണ്ടോ? ഇതിനുശേഷം ഞാൻ വിട്ടിട്ടില്ല, കാരണം അവിടെ വയലന്റ് ആയിരുന്നു. പിന്നെ നമുക്ക് ഒരു ഇതല്ലേ, കുട്ടികളെ ഉപദ്രവിക്കോ എന്നുള്ള ഒരു പേടിയാണ്. വിട്ടിട്ടില്ല ഈ ഒരാഴ്ച. മുടി അഴിച്ചിട്ട് അറിഞ്ഞോണ്ട് ചെയ്യുന്നതല്ല ഇവള്, പിന്നെ സാൻഡ അറിഞ്ഞോണ്ട് ചെയ്യുന്നതല്ല. അവിടെ അവിടെ പിന്നെ ഉപബോധ മനസ്സിൽ കിടപ്പുണ്ട്, ഇങ്ങനെ അനില എന്നുണ്ട്. അതിനെ പോലെ നിങ്ങൾക്ക് വലിയ പരിചയമില്ലെങ്കിൽ തന്നെയാണ് ചിലപ്പം അതിനെ പോലെ ആയിരിക്കും അവർ നടക്കുന്നത് സംസാരിക്കുന്നതൊക്കെ. ഈ പേദബാറ എന്ന് പറയുന്നത് ഒരു മാനസിക പ്രതിഭാസമാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ ചിലപ്പോൾ ആ മരിച്ചുപോയ വ്യക്തിയെ പോലെ നടക്കുക, സംസാരിക്കുക, അല്പസ്വരമാറ്റമൊക്കെ ഉണ്ടാകും. അപ്പം ആളുകൾ പിന്നെ വിശ്വസിക്കുകയും ചെയ്യും, മരിച്ച ആൾ കൂടി പേദബാധ ഇന്നയാൾ കൂടി എന്നൊക്കെ പറയും, ബാധിച്ചു എന്നൊക്കെ പറയും. അതൊക്കെ അശാസ്ത്രീയതാണ്. പക്ഷേ ഈ ചിന്ത ആയതിപ്പോൾ അനിലയെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം അനില എൻ്റെ ആത്മ പ്രേതം എൻ്റെ മനസ്സ് എൻ്റെ ശരീരത്തുണ്ട് എന്നുള്ള ചിന്ത വരുന്നതുകൊണ്ട് ആ അനിലയെപ്പോലെ സംസാരിക്കുക പെരുമാറിയിട്ട് കുറച്ചുണ്ടാവും. അത് അത് കാണുമ്പോൾ ആൾ വിശ്വസിക്കുകയും ചെയ്യും. പക്ഷേ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ സാൻഡ്ര, ഇനി ചെയ്യേണ്ട കാര്യം ഒന്ന്, ഈ പേടി അങ്ങോട്ട് മാറണം. ആ പേടി മാറ്റി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പ്രേതം അനിലയുടെ പ്രേതം ഇതിലില്ല എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടുവരണം. അത് നമ്മുടെ നിങ്ങൾ ക്രിസ്ത്യാനികളാണ്, അങ്ങനെ പ്രേതബാധ ഉണ്ടെന്ന് പിന്നെ ക്രൈസ്തവ സഭ പഠിപ്പിക്കുന്നില്ല. പ്രേതം ബാധിക്കുമെന്ന് ക്രൈസ്തവ വിശ്വാസത്തിൽ ഇല്ല. തെറ്റാണത്, അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. മരിച്ചുപോയ ആത്മാവ് നമ്മൾ കൂടുകയൊന്നുമില്ല. അപ്പം അത് ചിന്തിക്കുക. ഇനി അതുപോലെ ഇനി സ്കൂളിൽ പോയി തുടങ്ങുക. ആ ബൈബിളൊന്നും വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടില്ല. അത് ഇങ്ങനെയുള്ള ഹൊറർ പുസ്തകങ്ങൾ വായിക്കും. ആ വളരെ പ്രധാനപ്പെട്ട കാര്യം ഇനി ചെയ്യേണ്ടത്. ഇപ്പൊ ഇന്ന് വളരെ ചെയ്യേണ്ട കാര്യം, പ്ലസ് വൺ പഠിക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ വായന നിർത്തുക, നിർത്തണം. ചെറുപ്പത്തിൽ വായിച്ച കാര്യങ്ങളൊക്കെ മനസ്സിൽ കിടപ്പുണ്ട്, അത് മാറ്റിയെടുക്കണം, ഈ ചിന്ത മാറ്റിയെടുക്കണം. രണ്ടാമത് ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുക, ബൈബിളൊക്കെ വായിക്കുക. ദൈവമാണ് ഏറ്റവും ദൈവത്തെ ശക്തി ഏറ്റവും പ്രധാനപ്പെട്ടത് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഇനി ഞാൻ പറഞ്ഞല്ലോ, പനില സാൻഡ്രയുടെ ശരീരത്തിൽ ഇല്ല. അവിടെ കുറച്ചൊക്കെ ഈ മുടി എന്നാ ഇങ്ങനെയൊക്കെ ആക്കിയത്? ആ ക്യാരക്ടറായിട്ട് മാറണത്, തന്റെ മുടി തന്നെ വളർത്തിയാണോ ഈ ചുരുണ്ട്? നല്ലൊരു മുടിയാണോ? ഞാൻ സ്ട്രേറ്റും ചെയ്യിക്കാൻ തന്നിട്ടോ സംബന്ധിച്ചു. അതൊന്നും മാറ്റാൻ നോക്കി. എന്തിനാ ഇത്? അനിലയ്ക്ക് ഇങ്ങനെ മുടി ഉണ്ടായിരുന്നോ? അനിലയ്ക്ക് ഇങ്ങനെ മുടി ഉണ്ടായിരുന്നോ? ഇത് പിന്നെ ഇത് ഈ യക്ഷിക്കഥകളിൽ കണ്ട, യക്ഷി സിനിമകളിൽ കണ്ട മുടിയല്ലേ? ഞാൻ കണ്ടു, ഞാനിങ്ങനെ യക്ഷിക്കഥകളൊക്കെ ഞാനും യക്ഷി സിനിമയൊക്കെ ഞാനും കണ്ടുകൊണ്ട്. അവിടെ അങ്ങനെ മുടിയൊക്കെ നിർത്തി മുടിയൊക്കെ നീട്ടി ഇങ്ങനെ വരുമായിരുന്നു. അതൊക്കെ അത് സിനിമ സംവിധായകൻ്റെ ഭാവനയാണ്. യക്ഷികൾക്കെല്ലാം അങ്ങനെ മുടിയൊന്നുമില്ല, ഇല്ല, അത് തെറ്റാണ്. ഇനി ഇംഗ്ലീഷ് സിനിമയിലൊക്കെ മുടി യക്ഷികളൊക്കെ വളരെ സുന്ദരികളാണ് വരുന്നത്. മലയാള സിനിമയിൽ അങ്ങനെ മുടിയൊക്കെ ഒരുപാട് നീട്ടി വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇമാജിനേഷനാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇതൊന്ന് മാറ്റിക്കേ, ഇനി മുടിയൊന്ന് ശരിയാക്കാൻ നോക്കിക്കേ. ഇതിനെങ്ങനെ മുടി ഇതിനാവശ്യമുണ്ടോ? നല്ല മനോഹരമായ മുടിയാണ്. ഇവരെങ്ങനെയാണ് മുടി ജീവിക്കൊണ്ടിരുന്നേ? ഉള്ളൊക്കെ കെട്ടി വെച്ച് പെടുന്നു. ഒന്ന് പറക്കി ഒന്ന് കെട്ടി വെച്ച് നോക്കിക്കേ, നോക്കി നല്ല മുടിയല്ലേ? എത്ര മനോഹരമായ മുടിയാണ്.
അങ്ങനെ അങ്ങനെ യക്ഷികളെ കൊണ്ട് നടക്കണ്ട കേട്ടോ. നോക്കിയപ്പോ നോക്കിയപ്പോ നോക്കി ഡ്രസ് കണ്ട ഇതിനെങ്കിലും ഒന്ന് ഒരു ഉള്ളോട് ഒന്ന് മാറ്റാൻ പറയും. കറുപ്പ് തന്നെ സാന്താക്ക് ഇഷ്ടമുള്ള ഡ്രസ് എന്താ? ഇപ്പം പിന്നെ പപ്പ പറഞ്ഞു, മമ്മിയൊക്കെ പറഞ്ഞു, ഈ ഇടയ്ക്കാണെങ്കിൽ ഈ കറുത്ത കറുത്തൊക്കെ നമുക്ക് വല്ല ഉപയോഗിക്കുന്ന കാര്യമുണ്ടോ? അത് ഒരു ഒരു വളരെ ഒരു നെഗറ്റീവായിട്ട് കളറല്ലേ ബ്ലാക്ക്. അതെ, സന്ദർഭങ്ങളിലൊക്കെ യൂറോപ്പിലൊക്കെ ആണെങ്കിൽ മരണ വീട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ ഉപയോഗിക്കും, അല്ലെങ്കിൽ അങ്ങനെ സന്ദർഭങ്ങളിൽ മാത്രമാണ് ബ്ലാക്കൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ കളർഫുൾ അല്ലേ, ഇപ്പം നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളൊക്കെ ഉപയോഗിക്കുന്നതല്ല കളർഫുൾ ഡ്രസ്സല്ലേ, അത് മാറ്റണം കേട്ടോ. മാറ്റണം ഒന്ന് ഇനി തിരിച്ചു പോകുമ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അനിതയുടെ പ്രേതത്തിൻ്റെ കൂടെ ഇല്ല, അത് അന്ധവിശ്വാസമാണ് എന്നുള്ള ആ തീരുമാനത്തേക്ക് വരണം. അടുത്ത നാളെ സ്കൂളിൽ പോകണം, ഏ നോർമലായിട്ട് യക്ഷിയൊന്നും ഇല്ല, അങ്ങനെ ചെയ്യാവോ നാളെ മുതൽ? ഏ ശരിയായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഇപ്പൊ ഇതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കലൊന്നുമില്ല. ഇപ്പൊ ഇത് ഇങ്ങനെ ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം മുമ്പൊക്കെ ഭക്ഷണം കഴിച്ചിരുന്നു. എല്ലാത്തിനും ഒരു പ്രത്യേക ചിട്ടകളാണ്. അവളുടെ അവൾ ആഗ്രഹിച്ചത് രീതിയിൽ തന്നെ പോണെന്നുള്ളൊരു വാശിയാണ്. ആ പ്രേതകഥയിൽ കണ്ട രീതിയിൽ തന്നെ ഇതൊക്കെ വളരെ ചെറുപ്പത്തിലേ മനസ്സിൽ കേട്ടിട്ടുണ്ട്. ഈ പ്രേതകഥയെല്ലാം വായിച്ച് പ്രേതങ്ങളെ കുറിച്ചുള്ള ഒരു വിശ്വാസം മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. അത് വളരെ ശക്തമായിട്ട് ഇങ്ങോട്ട് റൂട്ട് മനസ്സിൽ കിടക്കുകയാണ്. അത് മാറ്റിയെടുക്കാൻ വിഷമാ. ഞാൻ പറയാം, കുറച്ച് പ്രായമായി കഴിയുമ്പോൾ നമുക്കറിവുണ്ടാവും, നമ്മൾ വായിക്കുന്നു, നമുക്കറിയാം, ഇതൊരു ഒരു ഇമാജിനേഷനാണ് അറിയാം. ഇത് അഞ്ചാറ് വയസ്സ് തുടങ്ങിയല്ലേ. അപ്പോൾ വളരെ ശക്തമായിട്ട് തന്നെ അങ്ങോട്ട് മനസ്സിൽ കിടപ്പുണ്ട്. അതായത് മാറ്റിയെടുക്കണം, ക്രമേണ ക്രമേണ മാറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇനി രണ്ടാമത് കാര്യം, ഇനി വായിക്കരുത് കേട്ടോ. ഇനിയുള്ള മറ്റു നല്ല പുസ്തകങ്ങളൊക്കെ വായിച്ചു നോക്കി. പഠിക്കാനൊക്കെ എങ്ങനെയാ? നന്നായിട്ട്. ഏത് വിഷയം എടുത്തിരിക്കുന്നത്? ഏത് സബ്ജക്റ്റ് എടുത്തത്? ഏത് ഗ്രൂപ്പാ? അപ്പൊ നന്നായി പഠിക്കാൻ നോക്കിക്കേ. അപ്പൊ നിങ്ങൾ പെൻഷൻ അടിക്കൊന്നും വേണ്ട, കുറെ സ്നേഹത്തോടെ അങ്ങനെ. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം ഉണ്ടോ ഇങ്ങനെ? ആ അതാളുകൾക്ക് സാധാരണ ഇത് നമ്മുടെ നാട്ടിലേ ഇപ്പൊ പണ്ടത്തെ പോലെ ഇല്ല. എന്തായാലും ഇപ്പോഴും ചില ആളുകൾ വിശ്വസിക്കുന്നു പ്രേതബാധയുണ്ടെന്നും. ഇപ്പൊ ആളുകൾക്ക് വിദ്യാഭ്യാസമൊക്കെ വന്ന ശേഷം അത്രമാത്രം വിശ്വാസം ഇല്ല കേട്ടോ. ഇപ്പൊ ഞങ്ങൾക്കൊക്കെ പണ്ടൊക്കെ കിട്ടുമായിരുന്നു പ്രേതബാധ എന്ന് പറഞ്ഞൊക്കെ സൈക്കോളജിസ്റ്റ് കിട്ടുക, ഇപ്പൊ വളരെ കുറവാണ്. ഒരു പ്രധാനപ്പെട്ട കാരണം നമുക്ക് എഡ്യൂക്കേഷനായി പരവിധത്തിൽ പല അഭിപ്രായം പല അറിവ് കിട്ടുന്നുണ്ട്, അതുകൊണ്ടൊക്കെയാണ്. അപ്പൊ സിനിമയിൽ കാണുന്ന ഈ യക്ഷിക്കറകളൊന്നും വിശ്വസിക്കരുത് കേട്ടോ. അത് വെറും ഇമാജിനേഷൻ ആയിട്ട് തോന്നാൻ മാത്രം മതി കേട്ടോ. വേണ്ട, എന്റെ ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് മരുന്നിന്റെ ആവശ്യമൊന്നുമില്ല. സാധാരണ ഞങ്ങൾ ഇങ്ങനെ ഒരു മരുന്ന് കൊടുക്കാറില്ല. ഇപ്പൊ തന്നെ നോക്കി ശാന്തമായില്ലേ? പണ്ടത്തെ ആ റിയാക്ഷൻ ഇല്ലല്ലോ. ഞങ്ങൾ സാധാരണ നിങ്ങളുടെ രോഗങ്ങൾക്ക് മരുന്ന് കൊടുക്കാറില്ല. ഇതൊരു പേഴ്സണാലിറ്റിയുടെ ഒരു വൈകല്യമാണ്, അറിയുള്ളൂ. ഇനി ഇതുണ്ടാവും ഇല്ല ഒന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് ഈ വിശ്വാസം ഈ അന്ധവിശ്വാസം മാറ്റിയെടുക്കണം. അന്ധവിശ്വാസമാണ് ഇങ്ങനെ സംഭവിക്കുകയില്ല എന്നുള്ള ഇത് വേണം. അത് മതി. ചെറുപ്പ കുച്ചുപിള്ളൊക്കെ കൊണ്ടാവും, പ്രായമാകുമ്പോൾ മാറും. രോഗമൊന്നും അല്ലല്ലോ, ഇനി വരും പഠിക്കുന്നു വേണം കേട്ടോ. അച്ഛനൊന്ന് പറയാ, കൊന്തെന്ന് എത്തിക്കണം. അതെങ്കിലും അവളൊന്ന് എത്തിച്ച് കിട്ടി, അതിലേക്കെങ്കിലും കിട്ടിയ പിന്നെ സാൻഡ്ര. ഇനി പപ്പായൊക്കെ പപ്പമ്മ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കണം, ഇവരോട് പ്രാർത്ഥിക്കണം. അപ്പൊ കൂടുതൽ ധൈര്യം കിട്ടും, നിങ്ങളുടെ അന്ധവിശ്വാസമൊക്കെ മാറും. ഏറ്റവും ശക്തിയുള്ള ദൈവമാണ്, രക്ഷിക്കല്ല വിശാചനല്ല കേട്ടോ. എന്ന് മനസ്സിലാക്കണം. അപ്പൊ ധൈര്യമായിട്ട് പോകും കേട്ടോ. എന്തും ഇടിക്കാണ് വന്നപ്പോ ഞങ്ങൾ പേടിച്ചു പോയായിരുന്നു. നമ്മൾ തന്നെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവ് നെഗറ്റീവ്. മുടി ഇങ്ങനെ നെഗറ്റീവ് ആയി, ഇപ്പൊ പറയുമ്പോ പോസിറ്റീവ് ആയി. പഠിക്കുക കുട്ടിയാണോ? പിന്നെ നന്നായിട്ട് പഠിക്ക്, നല്ല കുട്ടിയല്ലേ. ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും മോളെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ. അതെ, നന്ദി, ടാറ്റാ. നമ്മളിവിടെ കണ്ട സ്കിറ്റ് പ്രേതബാധയെ കുറിച്ചായിരുന്നു. ഈ രണ്ട് ഒരു വ്യത്യാസമുള്ളത് പിശാച് ബാധ പ്രേതബാധ രണ്ടും രണ്ടാണ്, രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ഇപ്പോൾ ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് പിശാചുക്കളുണ്ട്, ബൈബിളിൽ കാണുന്നുണ്ട്. പിശാച് ബാധയെ നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് പിശാചുക്കളുണ്ട്, ആ പിശാച് ബാധ ഉണ്ടാകാവുന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സഭയുടെ പ്രബോധനത്തിൽ ബാധ ഒഴിപ്പിക്കുക, പിശാച് ബാധ ഒഴിപ്പിക്കുക ഒക്കെ ഉണ്ട്. പക്ഷേ ഈ പ്രേതബാധ എന്ന് പറയുമ്പോൾ പിശാച് ബാധയല്ല,
മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ആത്മാവ് വേറൊരു വ്യക്തിയിൽ ബാധിക്കുന്നു, കുടികൊള്ളുന്നു. അതാണ് പ്രേതബാധ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ അനില കൂട്ടുകാരി, അവൾ മരിച്ചുപോയി, അത് ആത്മഹത്യയായിരുന്നു. അവളുടെ ആ പ്രേതം ഈ സാനിറ്റൈസ് കൂടി എന്നുള്ള വിശ്വാസമാണ്. ഇത് സഭ കത്തോലിക്ക സഭ, ക്രൈസ്തവ സഭ അംഗീകരിക്കുന്നില്ല, ശാസ്ത്രം അംഗീകരിക്കുന്നില്ല. മനഃശാസ്ത്രം ഇതിനെ വീക്ഷിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞവരെ ഡബിൾ പേഴ്സണാലിറ്റിയാണ്. സ്വന്തം വ്യക്തിത്വം നിഷേധിച്ചിട്ട് വേറൊരു വ്യക്തിത്വം ഏറ്റെടുക്കുന്നു. ഇവിടെ സംഭവിച്ചത് സാൻഡ്ര എന്ന് പറഞ്ഞ ആ വ്യക്തിത്വത്തെ മറന്നിട്ട് അത് ഡിനൈ ചെയ്ത് നിഷേധിച്ചിട്ട് അനിലയുടെ വ്യക്തിത്വം ഏറ്റെടുത്തു. അപ്പോൾ നമ്മുടെ പലപ്പോഴും കാണും, ഇപ്പം ഇവിടെ എനിക്കറിയാൻ പറഞ്ഞ അനിലയെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, ചിലപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ ഈ മരിച്ചുപോയ വ്യക്തിയെ പോലെ നടക്കുക, അല്ലെ സംസാരിക്കുക ഒക്കെ ചെയ്യും. അതുപോലെ കൃത്യമായിട്ട് പറയാൻ പറ്റിയ സാമ്യം കാണും. അപ്പോൾ ആൾ തീർച്ചയായിട്ടും പറയും ഇനി ആൾ തന്നെയാണ് എന്ന് പറയും. കാരണം ഇപ്പം സാൻഡ്രായ്ക്ക് അനിലയെ പരിചയമുണ്ടല്ലോ, അതുകൊണ്ട് അനിലയെ പോലെ നടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് പ്രേതബാധ എന്ന് പറയും. പ്രേതബാധ ഒരിക്കലും ശാസ്ത്രീയമല്ല, ശാസ്ത്രം അംഗീകരിക്കുന്നില്ല, ക്രൈസ്തവ വിശ്വാസത്തിന് വരുന്നില്ലത്. പിശാചബാധ ഒരു വേറെ കാര്യമാണ്. അപ്പം ഇങ്ങനൊരു മാനസിക സാധാരണഗതിയിൽ നമുക്കതെയും ഞാൻ സമയമില്ലായിരുന്നു. സാധാരണഗതിയിൽ ഇങ്ങനെ സ്വന്തം വ്യക്തിത്വം നിഷേധിച്ചിട്ട് മരിച്ചുപോയ ആളുടെ വ്യക്തിത്വം ഏറ്റെടുക്കുന്നതിന് പിന്നെ പല മാനസികമായ കാരണങ്ങൾ കാണും. വളരെ സീരിയസ് ആയ എന്തെങ്കിലും പ്രശ്നം കാണും ആ വ്യക്തിക്ക്. ആ സീരിയസ് ആയ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് സ്വന്തം വ്യക്തിത്വം നിഷേധിക്കുകയും വേറൊരു വ്യക്തിത്വം ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കേസുകളിൽ കൗൺസിലിങ്ങിൽ പോകുന്ന നല്ലതാണ്, മരുന്നുകൾ ആവശ്യമില്ല. അവരുടെ ഉള്ളിൽ കിടക്കുന്ന അന്ധവിശ്വാസം മാറ്റിയെടുത്താൽ മാത്രം മതി. ഇപ്പം നിങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നും നിങ്ങൾ മാതാപിതാക്കന്മാരെ കൂടെ ഉണ്ടാവും. ഈ കുട്ടികളെ പറഞ്ഞ് പേടിപ്പിക്കരുത്. ഈ പലപ്പോഴും മാതാപിതാക്കന്മാരെ കുഴപ്പമുണ്ടാകുന്നത്. ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഗ്രാൻഡ്മാർ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 7 മണി വൈകിട്ട് 7 മണി കഴിഞ്ഞു, ഞങ്ങൾ പുറത്ത് കളിക്കുകയാണ്. അപ്പോൾ ചിലപ്പം ഗ്രാൻഡ്മാർ പറയും വാ അത് കയറ്. അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മളെ കളി നിർത്താം എന്നുള്ളതാണ്. അതിനവർ ഉപയോഗിക്കുന്ന മാർഗമാണ് ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ സൂക്ഷിക്കണം, എച്ചുകൾ ഇറങ്ങും എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ പേടിച്ച് കയറുകയും ചെയ്യും. പക്ഷേ അവർക്ക് മനഃശാസ്ത്രം അറിയാൻ പാടില്ലല്ലോ ഗ്രാൻഡ് മദറിന്. നമ്മളെ കളി നിർത്താൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞത്. പക്ഷേ 4-5 വയസ്സ് നമ്മുടെ മനസ്സിലേക്ക് വരും ഇങ്ങനെ പേദങ്ങളുണ്ട്, വെള്ളിയാഴ്ചകൾ കൂടുതലായിട്ട് കാണുമെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കരുത്. പിള്ളേരോടൊക്കെ ശാസ്ത്രീയമായിട്ട് തന്നെ പെരുമാറാൻ ശ്രമിക്കുക. ഇപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നിങ്ങൾക്ക്? 1990 ഞാനും ഞങ്ങളൊരു 3-4 കൂട്ടുകാരും കൂടി അവരുടെ വീട്ടിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു ഇടകടിയെ ഇറങ്ങി വന്നപ്പോഴാണ് ഒരാൾ ഇങ്ങനെ ഓടിക്കേറി വരുന്നതാണ്. ആ കണ്ട ആള് ഞങ്ങൾ 3 പേര് കണ്ട്, ഞാനും കണ്ടായിരുന്നു. ഒരു ഈ മുട്ടിന്റെ ഉടമ്പര നല്ല വെള്ള വസ്ത്രമാണ് കണ്ടത്. അപ്പൊ ആ കൂട്ടുകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ അത് കണ്ടില്ല, ഞങ്ങളെ പ്രദേശം മുഴുവൻ ലൈറ്റ് അടിച്ചു നോക്കിയിട്ട് കണ്ടുമില്ല. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു അത് സാധാരണ അവിടെ ഉള്ളതാന്ന് പറഞ്ഞു. അപ്പം പിശാശാണോ അത്? അതോ നമുക്ക് അങ്ങനെ ആ രൂപത്തിൽ കാണാൻ പറ്റുമോ? ഇല്ല, നമ്മുടെ ക്രൈസ്തവ വിശ്വാസവും ശാസ്ത്രവും രാത്രി ഒരു 1 മണി കഴിഞ്ഞതിന് ശേഷമാണ്. ഒന്ന് ശാസ്ത്രീയമായി പറയുവാണെങ്കിൽ ശാസ്ത്രം അംഗീകരിക്കുന്നില്ല അങ്ങനെ ഉണ്ടാവുമെന്ന്. നമ്മുടെ ഭാവനകളാണ്. ഇപ്പം നമുക്ക് തന്നെയാണെങ്കിലും നമുക്ക് മനസ്സിൽ ഇപ്പം ഇങ്ങനെ ഉദാഹരണമായിട്ട് സിമിത്തേരിയെ കുറിച്ച് പറഞ്ഞു. ഇപ്പം ഞാനിങ്ങനെ നമ്മുടെ എൻ്റെ മനസ്സിൽ കിടക്കാറുണ്ടായിരിക്കും അവിടെ ഒരാൾ കെട്ടിത്തൂങ്ങി മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ മരത്തെ ഒരാൾ കെട്ടിത്തൂങ്ങി മരിച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഇമാജിനേഷൻസ് ഉണ്ടാവും, ഹലൂസിനേഷൻസ് ഒക്കെ സൈക്കോളജി പറയുകയും. നമ്മുടെ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങൾ നമ്മൾ യഥാർത്ഥമായി കാണും. ഇപ്പം പിന്നെ ചില ആളുകൾ രോഗികളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, ആരും മിന്നലില്ല, അവിടെ പശു ഞാൻ മറിയത്തെ കാണുന്നു, അല്ലെ പിശാചിനെ കാണുന്നു, പുറ പിശാജ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തനിച്ച് പറഞ്ഞു. അവർക്കൊരു യാഥാർത്ഥ്യമാണ്, നമ്മൾ കാണുന്നില്ല. ഇയാൾ പറഞ്ഞു പുറ പിശാജ് എന്നൊക്കെ പറയും, അത് ഹലൂസിനേഷൻസ് പറയും. അപ്പം നമ്മുടെ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെയൊരു ഒരു പക്ഷേ നിങ്ങളുടെ അവിടെ ആ ആ പ്രദേശത്ത് ധാരണ ഉണ്ടായിരിക്കും, പണ്ടൊരാൾ അവിടെ ദുർമരണം ഉണ്ടായിട്ടുണ്ട്, അയാളിങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും ചുറ്റി നടക്കുന്നുണ്ട് എന്നൊക്കെ പറയും, അങ്ങനെ കേട്ടിട്ടുണ്ടാകും. ആ ചിന്ത നമ്മൾ മനസ്സിൽ കിടന്നിട്ട് നമുക്ക് തോന്നലുണ്ടാവും.
വെളുത്ത വസ്ത്രം ധരിച്ച ഒരാൾ ഒരു യക്ഷി അവിടെ നിൽക്കുന്നത് തോന്നും. ഇതൊക്കെ ഫാന്റസീസ് എന്ന് പറയും, അലൂസിനേഷൻ എന്ന് പറയും. അതാണ് അച്ഛൻ പറഞ്ഞല്ലോ, വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ ഉയർന്നതാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളം. പക്ഷെ അനുദിന പത്രത്തില് ധാരാളം പേര് മന്ത്രവാദികൾ എടുത്തു പോവുകയും അങ്ങനെ പ്രേതവാദ ഒഴിപ്പിച്ചതായിട്ടും ഒക്കെ ഉള്ള വാക്കുകളൊക്കെ കേട്ടിട്ടുണ്ട്. ചിലർ മരിച്ചു പോകുന്നു, മന്ത്രവാദികൾ എടുത്തു പോയിട്ട് മന്ത്രവാദി അടി കൊണ്ടുപോകുന്നു. അപ്പൊ ഈ മനുഷ്യന്റെ ദേഹത്തെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് ഒതുങ്ങുമോ? അങ്ങനെ വല്ലോ ഇത് തമാശയാണ്. ഞാനൊരിക്കലും ഒരു വലിയ പ്രേതങ്ങളെ പ്രേതങ്ങളെ പുറത്തു വിടുന്ന പ്രേത ഉച്ചാരണ ഒരാളെ കാണാൻ പോയി. ഇവിടെ മനഃശാസ്ത്രം പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം അദ്ദേഹത്തെ കൂടി ഞാൻ സംസാരിച്ചിരിക്കൽ അവരുടെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറി. ഞാൻ പറഞ്ഞു, ഞാൻ വൈദികനാണ്, മനഃശാസ്ത്രം പഠിപ്പിക്കുന്ന ആളാണ്, അതുകൊണ്ടൊക്കെ എന്നെ പഠിക്കാൻ വന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം വാസ്തവം പറഞ്ഞു, അദ്ദേഹം തന്നെ പറഞ്ഞാണ് പ്രേതമൊന്നും ഇല്ല. അദ്ദേഹം തന്നെ പറഞ്ഞാണ്. പിന്നെ ഞാൻ പ്രേതം ഇല്ല എന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുകയില്ല. അവരുടെ വിശ്വാസം പ്രേതമുണ്ടെന്നുള്ളതാണ്. അപ്പം ഞാൻ പ്രേതം എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്? അതുകൊണ്ട് അയാൾ ചെയ്യുന്ന വലിയ പിന്നെ സാർ പറഞ്ഞ പോലെ അയാൾ ഈ വരുന്ന ആളുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കും. പോവോ, നീ പോവോ, നീ പോവോ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കും. ഇനി ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടും പോയില്ലെങ്കിൽ അയാൾ ചെയ്യുന്ന പരിപാടി ഇവിടെ കരുത്തൊക്കെ ഇങ്ങനെ പിടിക്കും, പിടിച്ച് ഞെക്കും. നന്നായിട്ട് വേദന അനുഭവപ്പെടുമ്പോൾ പറയും, ഞാൻ പൊക്കോളാന്ന് പറയും. അപ്പം വിശ്വാസമായി പോയിന്ന് അസുഖം മാറി. ഇത് അയാൾ തന്നെ പറഞ്ഞതാണ്. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്, അല്ലാതെ യഥാർത്ഥമായ പ്രേതമൊന്നുമല്ല. അച്ഛാ വളരെ നല്ല സംഭവങ്ങളാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ പ്രേതത്തിനെ കുറിച്ച് ഉള്ള പേടി ഒരുമിക്ക എല്ലാ ജനങ്ങളും, നമ്മൾ ഇരുട്ടത്തേക്ക് പോകുമ്പോ നമുക്ക് പേടിയാണ്. പെട്ടെന്ന് മുത്തശ്ശി കഥകളിലൂടെ ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള നമ്മുടെ മനസ്സിൽ കിടക്കുന്ന സാധനം. ഇപ്പൊ എല്ലാ സംശയങ്ങളും തീർന്നില്ലേ? അച്ഛാ നമ്മുടെ ഇന്നിപ്പോ ഇവിടെ ആ സ്കിറ്റില് ഒരു മോള് അഭിനയിച്ചില്ലേ, നമുക്ക് ആ കുട്ടീനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. അവള് നന്നായിട്ട് അഭിനയിച്ചു, പ്രേതം ഇത് ഏറ്റ പോലത്തെ ഒരു കുട്ടിയായിട്ട് അഭിനയിച്ചു. നമുക്ക് കുട്ടിയുടെ ശരിക്കുള്ള പേരെന്താ എല്ലാം ഒന്ന് ചോദിച്ചു മനസ്സിലാക്കാം. ഈ ഹെയറൊക്കെ വെച്ച് ഞങ്ങൾ എല്ലാരെയും ഒന്ന് പേടിപ്പിച്ചു. വീട്ടിലെ കസിൻസിനൊക്കെ ഇങ്ങനെ പേടിപ്പിക്കാറുണ്ടോ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട്? പേരെന്താ? എവിടെയാ ഏത് സ്കൂള്? ഞാനിപ്പോ കുറ്റിപ്പുറം ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂൾ. ഓക്കെ, അപ്പോ ബബിറ്റ ഇവിടെ വളരെ ഭംഗിയായിട്ട് ആ സ്കിറ്റിലെ ആ ഒരു കഥാപാത്രം കഥാപാത്രമായി നന്നായിട്ട് ചെയ്തു. നമുക്ക് എടുക്ക, എനിക്കൊരു ഡൗട്ട്, നീ ശരിക്കും കൊച്ചിക്ക് വല്ല ഓവറായിട്ട്? ശരി ബബിറ്റ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ശരി അച്ഛാ, അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. താങ്ക് യു. റിയാലിറ്റി കം ഫാമിലി കൗൺസിലിംഗ് ഷോ. മനസ്സ് ഒരു മലർവാലി. അനുദിന ജീവിതത്തിൽ നിന്നും അടർത്തിയെടുക്കുന്ന നിരവധി നർമ്മ മുഹൂർത്തങ്ങൾ, പച്ചയായ ജീവിത പ്രശ്നങ്ങളുടെ വിശകലനങ്ങൾ, പൈസ കൈ വന്നിട്ട് അതങ്ങോട്ട് പുറത്തേക്ക് കളയാനായിട്ട് പറ്റുന്നില്ല. നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾക്ക് പ്രശസ്ത സൈക്കോളജിസ്റ്റ് ഫാദർ ജോർജ് മണലേൽ വി സി മറുപടി നൽകുന്നു. അപ്പൊ പറയും, ഞാൻ രാവിലെ പരീക്ഷ എഴുതാൻ പോയപ്പോ കറുത്ത പൂച്ചയിൽ തോറ്റതിന് കാരണം എന്താ? ചിരിയും ചിന്തയും ഒരുമിക്കുന്ന ഒരു പരമ്പര. എറണാകുളത്തിന്റെ ഹൃദയഭാഗത്തായിട്ട് എയർപോർട്ടില്ലേ, ആ എയർപോർട്ടിന്റെ അവിടെ ആയിട്ട് 5000 സ്ക്വയർ ഫീറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. ആത്മീയ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ മഹത് വ്യക്തികൾ അതിഥികളായി എത്തുന്നു. അതെ, നമ്മുടെ സ്വന്തം ഗുഡ്നസ് ചാനലിൽ കാണുക എല്ലാ ഞായറാഴ്ചയും രാത്രി 7:30 മനസ്സ് ഒരു മലർവാടി. ഗുഡ്നസ് ടിവി കേരള പോലീസ് ചേർത്തിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടാക്കിയിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, ടീച്ചേഴ്സ്ക്ക് വേണ്ടി, സൊസൈറ്റിക്ക് വേണ്ടി, കുട്ടികളുടെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിക്ക് വേണ്ടി. ആ പ്രോഗ്രാം നിങ്ങൾ ഡെഫിനറ്റ് കാണണം. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് അറിയിക്കണം. വി വാണ്ട് ടു ആക്ച്വലി പ്രൊട്ടക്ട് യുവർ ചിൽഡ്രൻ അലോങ് വിത്ത് യു. നല്ല നാളേക്കായി നിയമങ്ങൾ അറിയാൻ അനുസരിക്കാൻ ഉടൻ വരുന്നു
നമ്മുടെ ഗുഡ്നസ് ടിവിയിൽ. മനസ്സൊരു മലർവാടിയുടെ ഇന്നത്തെ എപ്പിസോഡിലെ അതിഥി ചാലക്കുടി സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ലിജോ കോങ്കോത്ത് അച്ഛനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛൻ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡില് എന്തിനെ കുറിച്ച് പെട്ടെന്ന് കണ്ട് ഓരോന്നും കണ്ട് പേടിക്കുന്ന ആ ഒരു കാര്യത്തെ കുറിച്ചായിരുന്നല്ലോ നമ്മൾ സംസാരിച്ചോണ്ടിരുന്നത്. ചില ആൾക്കാര് രാത്രിയിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലും കണ്ടിട്ട് അത് പ്രേതമാണ്, അത് ഭൂതമാണെന്നൊക്കെ വിചാരിച്ച് ഉണ്ടാവുന്ന പേടി, അതുകൊണ്ടുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ചില മാനസികമായിട്ട് തകർന്നു പോകുന്ന ആളുകളുണ്ട്, ചില ശബ്ദങ്ങൾ കേട്ട് പേടിക്കുന്ന ആൾക്കാരുണ്ട്, ചില രൂപങ്ങൾ കണ്ട് പേടിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു പക്ഷെ ഇത് അവരുടെ ചെറുപ്പകാലങ്ങളിൽ അവർ കണ്ടുപോയ ഈ കഥകളിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ പ്രേതകഥകളിലൂടെ ഇങ്ങനെ സിനിമകളിലൂടെയും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന കഥാപാത്രങ്ങൾ അവർ മനസ്സിൽ വെച്ചിട്ട് പിന്നീട് റിയൽ ലൈഫിലേക്ക് അതിനെ ഇത് ചെയ്യുന്നതാണോ, എന്താണ് ആക്ച്വലി ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താ അച്ഛൻ ഇതിനെ കുറിച്ച് പറയാനുള്ളത്? സാധാരണ നമ്മൾ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് നമ്മൾ കൂട്ടുകാര് കളിക്കുന്ന സമയത്തായാലും അതല്ലെങ്കിൽ സാധാരണ പള്ളികളുടെ സൈഡില്, ഇപ്പോ സിമിത്തേരിയിൽ ഒരു അസ്ഥിക്കുഴി എന്നൊരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തൊക്കെ ചെന്ന് അവിടെ ചെന്ന് തിരിച്ചു വന്നാൽ നിനക്ക് സമ്മാനം തരാന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരെ ബെറ്റ് വെച്ച് വിടുന്ന ഒരു കാലഘട്ടം കുഞ്ഞുനാളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വളർന്നു വരുമ്പോ ഇപ്പൊ നമ്മൾ കുറച്ചും കൂടെ ഒക്കെ അറിവ് വെച്ച് കുറച്ചും കൂടെ ഒക്കെ നാളുകളെ കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്, ദൈവമാണ് പ്രധാനപ്പെട്ടത്. അപ്പോ ആ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ ബാക്കിയെല്ലാം അതിന് താഴെ വരുന്നതാണ്. ദൈവത്തിന് മാറ്റാൻ പറ്റാത്തതായിട്ട് മറ്റൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഭയം, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള ഇങ്ങനെയുള്ള സൃഷ്ടവസ്തുക്കളെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല, കാരണം ദൈവമാണ് നമ്മളെ കൊണ്ടു നടക്കുന്നത്. അത് ആ ഒരു ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾ മുറുകെ പിടിക്കാത്തപ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭയപ്പെടാനായിട്ട് ആരംഭിക്കുന്നത്. നമ്മൾ എന്തിനെ ഭയപ്പെടുന്നു, ആ ഭയം നമ്മളെ കീഴ്പ്പെടുത്തി നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. അപ്പോ ഇങ്ങനെ ഭൂതം പ്രേതം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയപ്പെട്ട് നടക്കാൻ നിന്നാൽ നമ്മൾ ക്രിസ്തുവിൽ അല്ലെങ്കിൽ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ വിശ്വാസം ഉണ്ടാവണം, ദൈവത്തിലുള്ള കുറച്ച് വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വാസം വേണം, ഒന്നിനെയും പേടിക്കണ്ട. വളരെ കറക്റ്റാണ്, നമ്മൾ ബൈബിളിൽ എപ്പോഴും കാണുന്നുണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട, സമാധാനത്തോടെ ഇരിക്കുക, ഇതെല്ലാം തമ്പുരാൻ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇന്നിങ്ങനെ ഭൗതികമായി ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ ആ ഭയം കയറി ആ ഭയം നമ്മളെ കീഴ്പ്പെടുത്തുന്നു. അപ്പോ ആര് വിജയിക്കുന്നു നമ്മുടെ ഉള്ളിൽ? പിശാച് അല്ലെങ്കിൽ സാത്താൻ നമ്മുടെ ഉള്ളിൽ വിജയിക്കുന്നു. നമ്മൾ ക്രിസ്ത്യാനി ആയിരിക്കുന്നിടത്തോളം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ വിജയിപ്പിച്ച് കൊണ്ട് നടക്കേണ്ട വ്യക്തികളാണ് നമ്മൾ. അതില്ലാത്തടത്തോളം നമുക്കതിന് സാധ്യമല്ല. അച്ഛൻ ഇപ്പൊ വർക്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ്, അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരത്തിലുള്ള ഈ ഒരു മെന്റൽ ഷോക്ക് കിട്ടിയിരിക്കുന്ന ആൾക്കാരെ അച്ഛൻ കണ്ടിട്ടുണ്ടോ? ഒരുപാട് പേര് വരാറുണ്ട്. അത് യൂഷ്വലി ഏത് ഏജ് കാറ്റഗറിയിലുള്ളവരാണ് കൂടുതലും വരുന്നത്? കുഞ്ഞുങ്ങളാണോ വലിയ ആൾക്കാരാണോ? കുഞ്ഞുങ്ങളല്ല, ഒരു യുവ യുവ ആ ഒരു യുവത്വത്തിന്റെ ഏജ് കഴിഞ്ഞ് അങ്ങനെ വരുമ്പോ ഇങ്ങനെ കൊറേ കാര്യങ്ങൾ അങ്ങനെ കുട്ടികൾ, പിന്നെ മുതിർന്നവരായിട്ട്. മുതിർന്നവര് വരുന്നത് അങ്ങനെ അധികം ഈ ഒരു ലെവലിലല്ല, മറിച്ച് ഒരു എന്താ പറയാ ഒരു 20-25 വയസ്സ് കഴിഞ്ഞ, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇങ്ങനെ ഭയപ്പെട്ട് വരുന്ന ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും നമുക്കൊരു ആ ഒരു ട്രീറ്റ്മെന്റിലൂടെ പെട്ടെന്ന് തന്നെ ഇതിനകത്തുനിന്നൊരു ക്യൂർ കിട്ടുമോ അവർക്ക്? അപ്പൊ കൗൺസിലിംഗിലൂടെ പതുക്കെ പതുക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി, ചിലപ്പോ മെഡിസിൻ കൊടുക്കേണ്ടി വരുന്ന അങ്ങനെയുള്ള അവസരങ്ങളുണ്ട്. അതേപോലെ തന്നെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി പതുക്കെ പതുക്കെ അവരെ ഭയത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരേണ്ട അവസ്ഥയുണ്ട്. അതൊക്കെ ഒരു ഗ്രാജുവൽ പ്രോസസ് ആണ്, പെട്ടെന്ന് ഒറ്റ നിമിഷം കൊണ്ട് ഇതൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നു. മാനസികമായിട്ട് അവരെ മാറ്റിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മെഡിസിന് അത് പറ്റില്ലല്ലോ, മെഡിസിൻ അത് പറ്റില്ല. പക്ഷെ കൗൺസിലിംഗിലൂടെ ചില ചില കാര്യങ്ങൾ മെഡിസിനിലൂടെ മാറ്റാൻ പറ്റും. പക്ഷെ ഈ പറഞ്ഞ ഭയം അങ്ങനത്തെ കാര്യങ്ങൾ പതുക്കെ പതുക്കെ നമ്മൾ കൗൺസിലിംഗിലൂടെ മാത്രമേ അത് മാറ്റിയെടുക്കാറുള്ളൂ. ചെറുപ്പത്തിലെ വിശ്വാസം അടിയുറപ്പിച്ചങ്ങോട്ട് വിശ്വസിപ്പിക്കാൻ പഠിപ്പിക്കണം ശരിക്കും അല്ലേ കുട്ടികളെ? വിശ്വസിക്കാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പൊ എന്തുമാത്രം നമ്മളിപ്പോ ടിവിയിലായാലും നമ്മുടെ ഇങ്ങനെ ഗുഡ്നസ് ചാനലിലായാലും നമ്മൾ കാണുന്നുണ്ട്, കുഞ്ഞുങ്ങള് ഇങ്ങനെ വചനം പഠിച്ചു വരുന്ന എത്രയോ കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ എവിടെ ഇട്ടാലും അവര് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന കുഞ്ഞുങ്ങളായിട്ട് അവർ വളരുന്നത് കണ്ടിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം സാത്താൻ എന്ന് പറഞ്ഞാൽ അവര് ചില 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 പാട്ടുകളിലൂടെ അല്ലെങ്കിൽ ആക്ഷൻ സോങ്ങുകളിലൂടെ ഒക്കെ അവർ കാണിക്കുന്ന എന്താണ്, സാത്താനെ ദൂരെ പോ അല്ലെ അങ്ങനെയുള്ള കാണിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ അർത്ഥം എന്താ, അവരുടെ ഉള്ളിലുണ്ട് സാത്താനെ തകർക്കാനായിട്ട് ക്രിസ്തുവിന് പറ്റും.
ആ ക്രിസ്തുവിനെയാണ് ഞാൻ പാടുന്നതും അല്ലെങ്കിൽ ആ ക്രിസ്തുവിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും, അതുകൊണ്ട് ഞാൻ ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത് അത് കുടുംബത്തില് മാതാപിതാക്കൾ തുടങ്ങി ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ മതബോധനത്തിലൂടെ, കാറ്റിക്കിസം, സൺഡേ കാറ്റിക്കിസം, അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ നമ്മൾ ഹോമിലികളിലൂടെ വൈദികർ പഠിപ്പിക്കുന്നു, അതേപോലെ തന്നെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കുഞ്ഞുനാളിലെ തുടങ്ങി അവരെ ധൈര്യപ്പെടുത്തി കൊണ്ടുവരുമ്പോഴാണ് അവർ ആ ഒരു എന്താ പറയുക ഒരു ഭയത്തിന്റെ മേഖലകൾ വിട്ടുപോവുക. അത് സ്വാഭാവികമാണ്, നമ്മുടെയൊക്കെ വീടുകളിൽ അങ്ങനെ തന്നെയാണ്. അതെ, ദൈവത്തിൽ ഭയമുള്ള വിശ്വാസമുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന് തന്നെയാണ് ഏറ്റവും വലുതല്ലേ. ഏറ്റവും വലുത്. ലിജോച്ചൻ വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു ഈ വിഷയത്തെ കുറിച്ച്. അപ്പൊ ഭയപ്പെടേണ്ട ഒരാവശ്യവും ഇല്ല. ഇനി ഇതിനെ പ്രത്യേകിച്ച് ഞാൻ ഇത് കൺക്ലൂഡ് ചെയ്യുന്നില്ല. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ലിജോച്ചന് ഇനി ഒരു ചെറിയ സമ്മാനം നമുക്ക് ഈ വേദിയിൽ സമ്മാനിക്കാം. അതിനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ ഗുഡ്നസ് ടി വിയുടെ എല്ലാം എല്ലാമായ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ റെവറൻ ഡോക്ടർ പോൾ പുതുവ അച്ഛനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സിമിത്തേരിയുടെ അടുത്തേക്ക് പോയ കുട്ടിക്കുണ്ടായ അനുഭവങ്ങളും ഒക്കെ ആയിരുന്നു അല്ലെ? അങ്ങനെയൊന്ന് രമിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടോ? ഇല്ല, ഞാൻ അതിൽ വിശ്വസിക്കുന്നതേ ഇല്ല. പക്ഷെ എന്റെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അച്ഛൻ പറഞ്ഞ പോലെ ഇതേപോലെ ഞങ്ങളുടെ എന്റെ തറവാടിന് തൊട്ടടുത്തൊരു സെമിത്തേരി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാരും പറയും രാത്രി ആകുമ്പോ നോക്കിക്കോ അവിടുന്ന് ഒരു വെള്ളം ഇരുന്ന് ഇങ്ങനെ വരും, ശബ്ദം വരും, അവിടെ പോവാൻ ധൈര്യം ഉണ്ടോ, ഇങ്ങനെയൊക്കെ ചെറുപ്പത്തില് ഈ കസിൻസ് എല്ലാരും കൂടെ കൂടുമ്പം എനിക്ക് തോന്നുന്നു ഇന്നത്തെ തലമുറയിൽ അങ്ങനത്തെ ഒരു ആരും അങ്ങനെ സംസാരിക്കുന്നില്ല. പറഞ്ഞായിരുന്നു എനിക്ക് പ്രയത്നമൊന്നും വിശ്വാസമില്ല. എന്നെ കല്യാണം കഴിഞ്ഞപ്പോ വിശ്വാസം. അല്ല ചാ, എന്തുകൊണ്ടാ അത്? രമ്യ പറഞ്ഞതാണ് കാര്യം. കാരണം വെച്ചാൽ കുഞ്ഞുനാളിലൊക്കെ നമ്മൾ കേട്ട് കേട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രേതങ്ങളുണ്ട്, ആത്മാക്കൾ അലഞ്ഞു നടക്കും, അതിനെപ്പറ്റി കണ്ടവരും കേട്ടവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ പറയും. അതെല്ലാം ഈ മനസ്സിൽ കിടക്കുകയാണ്. മനസ്സിൽ കിടന്നു കഴിയുമ്പോൾ അത് ഒരു പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഒരു സിമിത്തേരിയിലൂടെ കടന്നു പോകുമ്പോൾ, വിജനമായൊരു സ്ഥലത്തോട് കടന്നു പോകുമ്പോൾ പെട്ടെന്ന് ആ ചിന്തകളെല്ലാം കടന്നു വന്നിട്ട് അത് സത്യമാണെന്ന് അങ്ങ് തോന്നി സംഭവിച്ചു പോകുന്ന കാര്യമാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു അതിനെയൊക്കെ മുതലെടുത്തുകൊണ്ട് കുറെ ബിസിനസ്സും നടക്കുന്നുണ്ട്. ഈ ഹൊറർ പിക്ചേഴ്സ് ഒരുപാട് വരുന്നുണ്ടല്ലോ, അത് മനുഷ്യന്റെ ഈ ഒരു അവസ്ഥയെ മുതലെടുത്തുകൊണ്ട് ഒരു ഒരു ബിസിനസ്സായിട്ട് നടത്തുന്ന പൈസ ഉണ്ടാക്കുക എന്നുള്ളത് അതിലുണ്ട്. എനിക്ക് അധികം അനുഭവങ്ങളില്ല. ഞാന് ഞങ്ങളുടെ ഒരു ജീവിതശൈലി എന്ന് പറയുന്നത് ഞങ്ങൾ കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുന്നു. ലിജോച്ചനെ സംബന്ധിച്ചിടത്തോളം ലിജോച്ചനൊക്കെ ഒരു ഡയസ്യൂഷൻ പ്രീസ്റ്റ് എന്ന് പറയും. അതുകൊണ്ട് അവര് പള്ളികൾ അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ്. അതിൻ്റെ അടുത്തൊരു സെമിത്തേരി ഉണ്ടാവും, അങ്ങനെ താമസിക്കും. എനിക്കൊരു അനുഭവം ഉണ്ട്. ഒരു ഒരു മാസത്തോളം ഇതുപോലെ ഒരു പള്ളിയിൽ താമസിക്കേണ്ടി വന്നു. ഞാൻ താമസിക്കുന്ന മുറിയുടെ ജനൽ തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് സെമിത്തേരിയാണ്. ആദ്യം ഈ പറയുന്ന പോലെയുള്ള ഒരു പേടി എനിക്കും ഉണ്ടായിരുന്നു മനസ്സിലൊക്കെ. സെമിത്തേരിയല്ലേ തൊട്ടടുത്ത് കിടക്കുമ്പോൾ. പക്ഷെ ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ പേടിക്കേണ്ടത് മനുഷ്യരെയൊക്കെ ഉള്ളൂ, ഇവര് പാവങ്ങളാണ്, അവിടെ അവിടെ കിടന്നോളൂ, ഒന്നും കുഴപ്പമൊന്നും ഇല്ലാത്തവരാണെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെയാണ് നമ്മളുടെയൊക്കെ ജീവിതാനുഭവങ്ങളിലൂടെ അത് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നത്. ഒന്ന്, നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന ആത്മാക്കളോ പേടിപ്പെടുത്തുന്ന പ്രേതങ്ങളോ ഭൂതങ്ങളോ ഇല്ല എന്നുള്ള ഒരു ചിന്ത. അച്ഛൻ പറഞ്ഞു യേശുവിനെ പ്രതിഷ്ഠിക്കുക, ദൈവത്തെ പ്രതിഷ്ഠിക്കുക, ഈശ്വരനെ പ്രതിഷ്ഠിക്കുക. അത് നമ്മൾ മനസ്സിലേക്ക് പ്രതിഷ്ഠിച്ചു കഴിയുമ്പോൾ മറ്റെല്ലാം മാറിപ്പോവും. ബൈബിളിൽ ശിഷ്യന്മാര് തോണി തുഴഞ്ഞ് അവര് മുങ്ങി താഴുന്ന ഒരവസരത്തിൽ യേശു വരുന്ന ഒരു സമയമുണ്ട്. യേശു അവരുടെ അടുത്തേക്ക് വരികയാണ്. വരുമ്പോൾ പെട്ടെന്ന് അവർ പറയുന്നത് എന്താണ്? ഭൂതം എന്നാണ് പറയുന്നത്. യേശുവിനെ തിരിച്ചറിഞ്ഞില്ല. അപ്പോൾ യേശു പറയുന്നത് ഭയപ്പെടേണ്ട ഞാനാണ്. അപ്പോൾ യേശു അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും മറ്റ് ഭയമെല്ലാം മാറി. അപ്പോൾ ദൈവത്തെ മനസ്സിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം നേടാനായിട്ടുള്ള ഏറ്റവും വലിയ മാർഗം. താങ്ക് യു പോളച്ച. ഇനി നമുക്ക് ആ മെമെന്റോ സമ്മാനിക്കാം. മനസ്സൊരു മലർവാടിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ലിജോ അച്ഛന് ഞങ്ങളുടെ എല്ലാവരുടെ മക ഒരു ചെറിയ സമ്മാനം. ഒരിക്കൽ കൂടി രണ്ടുപേരോട് നന്ദി പറയുന്നു. അതെ, നന്ദി. മനുഷ്യനെ പേടിക്കണ്ട, ചെകുത്താനെ പേടിക്കണ്ട, ദൈവത്തെ പേടിക്കുക. നിന്റെ തെറ്റുകൾക്ക് ശിക്ഷ കിട്ടും എന്ന
വിശ്വാസത്തോടെ ദൈവത്തെ പേടിച്ച് മുന്നോട്ട് പോയാൽ, ദൈവം കൂടെയുണ്ടെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല, ആരെയും പേടിക്കണ്ട. അതുകൊണ്ട് ആരെയും പേടിക്കാതെ മുന്നോട്ട് പോവുക. മനസ്സൊരു മലർവാടിയുടെ അടുത്ത നല്ലൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ. കൂടുതൽ വിവരങ്ങൾക്ക് ദ പ്രൊഡ്യൂസർ, ഗുഡ്നസ് ടി വി, മനസ്സൊരു മലർവാടി, ഡി സർവീസ് പാർക്ക് ഓപ്പോസിറ്റ് പൈസ് ടെൻ ചർച്ച്, എസ് ആർ എം റോഡ്, പച്ചാളം, കൊച്ചിൻ 6820012, ഫോൺ 8606420088, ഇമെയിൽ മനസ്സൊരു മലർവാടി അറ്റ് ജിമെയിൽ ഡോട്ട് കോം. തിരക്കുള്ള ഓർത്തക്കള് നടക്കുമ്പോ ഇത് വേണം. അല്ലെങ്കിൽ നമ്മുടെ തലയല്ലേ, വല്ലവരല്ലേ, നമ്മള് സൂക്ഷിക്കണ്ടേ. പിന്നെ ഞാൻ ആരുടെയോ വണ്ടി എടുത്തിട്ട് പോയിട്ട് ആരുടെയോ വാഴത്തോട്ടത്തെ കയറി വാഴത്തോട്ടം മൊത്തം നശിപ്പിച്ച് കനാലില് വീണ് ചിരിക്കണോ നീ? ഇങ്ങോട്ടിരിക്കെ പറടേക്ക്. അടുത്ത ഭാഗത്ത് പണിയെടുത്തോണ്ടിരുന്ന ചേച്ചിമാരും ചേട്ടന്മാരും കൂടെ എടുത്ത് ഹോസ്പിറ്റലിലാക്കിയത്. സൗകര്യങ്ങളൊക്കെ ആവശ്യമാണ് തീർച്ചയായിട്ടും. പക്ഷെ സൗകര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ സാമ്പത്തികം കൂടെ നോക്കണം. ഈ യുവതി യുവത്വം എന്നൊക്കെ പറഞ്ഞത് ഒരു അഡ്വഞ്ചറസ് ആണ്. കാരണം കുറച്ചൊക്കെ അവരുടെ എന്തിരിക്കണം, അവരുടെ ആ ത്രില്ല് എന്ന് പറയുന്നത് അനുവദിക്കണം. പക്ഷേ എന്തിൻ്റെയും ത്രില്ല് ജീവിതത്തിൻ്റെ അപകടത്തിലേക്ക് വയ്ക്കാതിരുത്താൻ കുറച്ച് മുതിർന്നവരോട് ശ്രദ്ധിക്കുന്നതല്ല. മാതാപിതാക്കൾക്കൊക്കെ ഒരു പക്ഷേ മക്കളോട് ചില കാര്യങ്ങളിൽ നോ പറയാൻ തന്നെ സാധിക്കണം. ഇന്ന് അത് സാധിക്കുന്നില്ല. വിണ്ണിൻ ശലഭങ്ങൾ സ്നേഹാദ്രമായി വന്നെത്തുമോ, ആത്മാവിലും പുണ്യം നൽകി മനസ്സെന്നു മലർവാടിയാകാനാം.